പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 50 ദിവസത്തെ സ്റ്റഡി പ്ലാനിന്റെ 11-ാമത്തെ ദിവസത്തെ ക്ലാസ് ആണ് ഇന്ന്. ക്ലാസ് ആയിട്ടല്ല, പ്രീവിയസ് ആയിട്ട് നടന്ന 10th പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ചോദ്യവും ഉത്തരവും മാത്രമാണ് പറഞ്ഞു പോകുന്നത്. അതിന്റെ ക്ലാസ് നമ്മൾ എടുക്കുന്നുള്ളത് കൊണ്ട് അതിന്റെ എക്സ്പ്ലനേഷൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ പഠിച്ച ഭാഗത്തുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഓരോ ചോദ്യമായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യ പേപ്പർ കോഡ് വരുന്നത് 0/29/2021 ആണ്. 1-ാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ 2020 സ്വാതി പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ് 2020 സ്വാതി പുരസ്കാരം നേടിയത്? ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ എൽ സുബ്രഹ്മണ്യമാണ്. എന്നാൽ 2024 സ്വാതി സംഗീത പുരസ്കാരം നേടിയത് ആരാണ്? പി ആർ കുമാര കേരളവർമ്മയാണ് 2024 സ്വാതി സംഗീത പുരസ്കാരം നേടിയത്. ആരാണ്? പി ആർ കുമാര കേരളവർമ്മ. പ്രശസ്ത തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന സച്ചി 2020 ജൂൺ 18 അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പൂർണമായ പേര് എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കെ ആർ സച്ചിദാനന്ദൻ. കോട്ടയത്തെ കെ ആർ നാരായണൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ വിഷ്വൽ സയൻസ് ആൻഡ് ആർട്സിന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? നിലവിൽ കെ ആർ നാരായണൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ വിഷ്വൽ സയൻസ് ആൻഡ് ആർട്സിന്റെ ചെയർമാനാണ് സയ്യിദ് അക്തർ മിർസ. അതുപോലെ തന്നെ അതിന്റെ ഡയറക്ടറാണ് പി ആർ ജിജോയ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ് കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്. 5-ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, ചോദ്യം അപൂർണമാണ്, അതുകൊണ്ട് തന്നെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. 2020 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, അജൽ മിശ്ര. ദേശീയ യുവജനാഘോഷത്തിന്റെ ജനുവരി 12 ഭാഗമായി 2020 നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ലക്നൗ. എന്നാൽ 2024 നാഷണൽ യൂത്ത് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത് മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ്. 2020 രാജ്യാന്തര യോഗ ദിനത്തിന് വേദിയായ സ്ഥലം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ലേ. 2024 രണ്ട് സ്ഥലങ്ങളായിട്ടാണ്, ശ്രീനഗർ, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളായിട്ടാണ് രാജ്യാന്തര യോഗ ദിനത്തിന് വേദിയായത്. നാഷണൽ ബുക്ക് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2020 ജനുവരിയിൽ വേൾഡ് ബുക്ക് ഫെയർ നടന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹി. 2024 നടന്നത് പ്രഗതി മൈതാൻ ന്യൂഡൽഹിയിൽ തന്നെയാണ്. 2020 കോമൺവെൽത്ത് ചെറുകഥാ പുരസ്കാരം നേടിയ ഇന്ത്യൻ സാഹിത്യകാരി ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കൃതിക് പാണ്ഡേ. ചുവടെ ചേർത്തിട്ടുള്ളതിൽ ഇന്ത്യയെക്കാൾ വലിപ്പമുള്ള രാജ്യം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബ്രസീൽ. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 8° 4' നോർത്ത് മുതൽ 37° 6' നോർത്ത് വരെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഡെക്കാൻ പീഠഭൂമി. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കൊടൈക്കനാൽ. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, നർമ്മദ. കൃഷ്ണ, കാവേരി, മഹാനദി ഇതെല്ലാം തന്നെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികളാണ്. നർമ്മദ, താപ്തി തുടങ്ങിയ ഉപദ്വീപീയ നദികൾ അറബിക്കടലിലാണ് പതിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സിന്ധു നദിക്കരയിലാണ് ലേ എയർപോർട്ട്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, അറബി. അറബി ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് എടുത്തിട്ടുള്ളത്. കാൽ ബൈശാഖി എന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, കാറ്റ്. കാൽ ബൈശാഖി എന്നത് ഒരു കാറ്റാണ്. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധമായത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കാഞ്ചൻജംഗ ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവിക മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, വാസ്കോഡ ഗാമ.
ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 1858 ഝാൻസി റാണി മരിക്കുന്നത്. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവച്ചത്? ആൻസർ ഓപ്ഷൻ എ ആണ്, വാറൻ ഹേസ്റ്റിംഗ്സ്. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന അർപ്പിച്ച പ്രസ്ഥാനം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബ്രഹ്മസമാജം. രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിക്കുന്നത്. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1815 ആത്മീയ സഭ രൂപീകരിക്കുന്നത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു ആണ് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവയ്ക്കുന്നത്. പയ്യന്നൂരിൽ നടന്ന 4th അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. പ്രഥമ സമ്മേളനം 1916 അതിന്റെ അധ്യക്ഷനായിരുന്നത് ആനി ബസന്റ് ആയിരുന്നു. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ചമ്പാരൻ സത്യാഗ്രഹം. 1917 ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റ് ആയ ആദ്യ വ്യക്തി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഡോക്ടർ സക്കീർ ഹുസൈൻ. ഇന്ത്യൻ ഭരണഘടനയുടെ 3rd ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, മൗലിക അവകാശങ്ങളാണ് ഭാഗം 3rd ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ട് എന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 24th ഭേദഗതി. സ്വത്ത് സമ്പാദിക്കുവാനും സംരക്ഷിക്കുവാനുമുള്ള മൗലിക അവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, 44th ഭേദഗതി. പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? അവസര സമത്വം. ആൻസർ ഓപ്ഷൻ ബി ആണ്, അനുച്ഛേദം 16 ആണ് അവസര സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനാ വകുപ്പ്. അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 359rd വകുപ്പ് പ്രകാരമാണ് അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1993 ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗവർണർ. താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഓഫിഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, കേന്ദ്ര നിയമകാര്യവകുപ്പ് മന്ത്രി. എന്നാൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ തുടങ്ങിയവരെല്ലാം മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഓഫിഷ്യോ മെമ്പറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മുഖ്യമന്ത്രി. ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗം ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അലോക് റാവത്ത്. നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ് രേഖ ശർമ്മ. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മഞ്ചേശ്വരം. കാസർഗോഡിലെ മഞ്ചേശ്വരമാണ് കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത്. ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1.18%. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, കുണ്ടറ. അപ്പൊ കേരളത്തിൽ കളിമൺ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് കുണ്ടറ. മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ്, പെഡോളജി. മണ്ണിനെ കുറിച്ചുള്ള പഠനശാഖയാണ് പെഡോളജി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സൈലന്റ് വാലി. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് സൈലന്റ് വാലി.
തനിമ, കൃതിക എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ നടപ്പിലാക്കുന്നവയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കൈത്തറി മേഖലയുമായി ബന്ധപ്പെട്ടതാണ് തനിമ, കൃതിക എന്നീ പദ്ധതികൾ. ഇൻഡോ നോർവീജിയൻ ഫിഷറീസ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, നീണ്ടകര. KCB യുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബ്രഹ്മപുരം. ബ്രഹ്മപുരം എറണാകുളത്താണ്. കേരളത്തിൽ സ്വർണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, നിലമ്പൂർ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡിണ്ടിഗൽ ടു കൊല്ലമാണ് 183 ബന്ധിപ്പിക്കുന്നത്. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ആഗമാനന്ദ സ്വാമികൾ. 1114 കഥ എന്ന കൃതി രചിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അക്കാമ ചെറിയാർ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആക്ടിംഗ് പ്രസിഡന്റ് ആയ ആദ്യത്തെ വനിത? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അക്കാമ ചെറിയാർ. 1909 അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, വെങ്ങാനൂർ. 1833 ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേരിന്റെ വടം പിടിച്ച് പ്രതിഷേധിച്ച നവോത്ഥാന നായകൻ ആര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വൈകുണ്ഠ സ്വാമി. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തലശ്ശേരി. 1 പഴശ്ശി കലാപം അവസാനിച്ച വർഷം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 1797 ആണ്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഞ്ചുതെങ്ങ് കലാപം. ഏത് വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച മലയാണ് പുരളിമല? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പഴശ്ശി വിപ്ലവം. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG അറസ്റ്റ് വരിച്ച വർഷം? ആൻസർ ഓപ്ഷൻ സി ആണ്, 1930. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം? ആൻസർ ഓപ്ഷൻ ബി ആണ്, 32. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ശ്വാസകോശം. മനുഷ്യരിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കരൾ. ശരീരത്തിലെ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മെഡുല്ല ഒബ്ലങ്കേറ്റ. എന്നാൽ ഐച്ഛിക ചലനങ്ങളെ സാധ്യമാക്കുന്നത് സെറിബ്രമാണ്. മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സെറിബെല്ലം. പേശികളെ കുറിച്ചുള്ള പഠനം? ആൻസർ ഓപ്ഷൻ ബി ആണ്, മയോളജി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, വിറ്റാമിൻ സി ആണ് പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ. ചുവടെ ചേർത്തിട്ടുള്ളതിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബയോട്ടിൻ. ബയോട്ടിൻ ആണ് വൈറ്റമിൻ എച്ച് എന്ന് അറിയപ്പെടുന്നത്. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുമായി സഹകരിച്ച ആദ്യ ആശുപത്രി ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അപ്പോളോ ഹോസ്പിറ്റൽ. റേച്ചൽ കഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, DDT. ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏവ? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇലക്ട്രോൺ. കലാമിൻ ഏത് ലോഹത്തിന്റെ അയിരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സിങ്ക്. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹൈഡ്രജൻ. ബാത്തിംഗ് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പൊട്ടാസ്യം സംയുക്തം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. ലസൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഓക്സിജൻ. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഡാഷ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഊർജം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവിനെയാണ് ഊർജം എന്ന് പറയുന്നത്.
ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ചലനം. ദ്രവ്യത്തിന് എത്ര അവസ്ഥകളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ സി ആണ് 7. ഒരു ന്യൂട്ടൺ ഡാഷ് ഡൈൻ ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 10^5. ഒരു ന്യൂട്ടൺ എന്നത് 10^5 ഡൈൻ ആണ്. സൗരയൂഥത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്ലൂട്ടോ. അടുത്തതായി രണ്ടാമത്തെ ചോദ്യ പേപ്പർ 0/30/2021. ഇതും 2021 നടന്ന ഒരു പ്രിലിമിനറി പരീക്ഷയുടേതാണ്. അപ്പൊ ഇതിലുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. ഉത്തരാർദ്ധ ഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ ഓപ്ഷൻ എ ആണ്, തെക്ക്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രിയുടെ വ്യത്യാസമാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ സി ആണ്, 30 ഡിഗ്രി. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ത്രികോണം. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതിയാണ് ത്രികോണം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഉപദ്വീപീയ പീഠഭൂമി. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഗംഗ. താപ്തി, സിന്ധു, പെരിയാർ ഇത് മൂന്നും തന്നെ അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ്. ഗംഗ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ്. മൂത്തോൻ സംവിധാനം ചെയ്തത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗീതു മോഹൻദാസ്. 2020 ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, നിവിൻ പോളി. 2020 ഒക്ടോബർ 15 അന്തരിച്ച പ്രശസ്ത കവിയും 2019 ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായ വ്യക്തി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2023 ജ്ഞാനപീഠ പുരസ്കാരം നേടിയവര് ഗുൽസാറും രാം ഭദ്രാചാര്യയുമാണ്. ഏഴാച്ചേരി രാമചന്ദ്രന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒരു വെർജീനിയൻ വെയിൽക്കാലം. നേപ്പാളിലെ ഓൾഡ് മോങ്ക് രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ മികച്ച ചിത്രം, മികച്ച സംവിധാനം എന്നീ പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ജലസമാധി. സിന്ധു നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ചില്ലാർ. ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഉച്ചലിത വൃഷ്ടി. ഉത്തരേന്ത്യൻ സമതലത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ലൂ. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഉത്തരാഖണ്ഡ്. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മധ്യപ്രദേശ്. 2020 ടൊറന്റോ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിൽ അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ബോളിവുഡ് നടി? ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രിയങ്ക ചോപ്ര. ജമ്മുവിലെ ചരിത്ര പ്രസിദ്ധമായ സിറ്റി ചൌക്കിന്റെ പുതിയ പേര് എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഭാരത് മാത് ചൌക്ക്. ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യ യോഗ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ലോസ് ആഞ്ചൽസ്. ലോക ഭാഷകളെ പറ്റിയുള്ള പുതിയ കണക്കുകൾ പ്രസിദ്ധീകരിച്ച എത്നോലോഗ് പ്രകാരം ലോകത്ത് ഏറ്റവും അധികം ജനങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഹിന്ദി. 2020 ഫെബ്രുവരി ഇന്ത്യ സന്ദർശിച്ച വിദേശ രാജ്യ തലവൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഡൊണാൾഡ് ട്രംപ്. ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, ശാന്തിവനം. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ജവഹർലാൽ നെഹ്റു. നീലം കലാപം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ബംഗാൾ. ഇന്ത്യൻ പ്രസിഡന്റ് പദത്തിലെത്തും മുൻപ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ.
ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 1993 ഒക്ടോബർ 12 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കേന്ദ്ര സർക്കാരിന്. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പോർച്ചുഗീസുകാർ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1858. ബംഗാളിൽ ദി ഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ? ആൻസർ ഓപ്ഷൻ സി ആണ്, വാറൻ ഹേസ്റ്റിംഗ്സ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഇ ആണ്, രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഇ ആണ്, രാജാറാം മോഹൻ റോയ്. ഇന്ത്യയുടെ മാഗ്നാ കാർത്ത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്തിനെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മൗലിക അവകാശങ്ങളാണ് മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്ന് അറിയപ്പെടുന്നത്. സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ ഭരണഘടന അനുസരിച്ച് ഡാഷ് ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം 15. പൗരന്മാരുടെ മൗലിക അവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പാർലമെന്റിന്. മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കൈത്തറി. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കൊച്ചി. പള്ളിവാസൽ പദ്ധതി ഏത് നദിയിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, മുതിരംപുഴയിൽ. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, 1972 കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിക്കുന്നത്. മലബാറിലെ ആദ്യത്തേതും കേരളത്തിലെ മൂന്നാമത്തെ ജലവൈദ്യുത പദ്ധതിയാണ് കുറ്റ്യാടി. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ? ആൻസർ ഓപ്ഷൻ സി ആണ്, തിരുമംഗലം മുതൽ കൊല്ലം വരെ. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1697 അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഞ്ചുതെങ്ങ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അഞ്ചരക്കണ്ടി. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, കേണൽ ലീഗർ. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആഗമാനന്ദ സ്വാമി. കേരളത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, കർണാടക. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? നിലവിൽ കേരള താലൂക്കുകൾ എത്രയാണ്? 78 ഓപ്ഷൻ സി 78. വേനൽക്കാലത്തെ ശരാശരി മഴ എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 40 cm. ചുവടെ ചേർത്തിട്ടുള്ളതിൽ ജൈവ സമ്പുഷ്ടമായ മണ്ണിനം ഏതാണ്?
ആൻസർ ഓപ്ഷൻ ഡി ആണ് പർവ്വത മണ്ണ്. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സാലിം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് തട്ടേക്കാട്. അക്കമ്മ ചെറിയാന്റെ ജനനം? ആൻസർ ഓപ്ഷൻ ബി ആണ് കാഞ്ഞിരപ്പള്ളി. ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് പുതുക്കാട്. അക്കാമ ചെറിയാനെ തിരുവിതാംകൂറിലെ ചാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ഗാന്ധിജി. കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെ? ആൻസർ ഓപ്ഷൻ ബി ആണ് തൃശൂർ. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ബെങ്ങാനൂർ. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് ഒ ഗ്രൂപ്പ്. ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം? ആൻസർ ഓപ്ഷൻ എ ആണ് സെറിബെല്ല. മനുഷ്യനിൽ എത്ര തരം പല്ലുകളാണ് ഉള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആണ് നാല്. കോമ്പല്ല്, ഉളിപ്പല്ല്, ചർവണകം, അഗ്രചർവണകം, അങ്ങനെ നാല് തരം പല്ലുകളാണ് മനുഷ്യരിൽ ഉള്ളത്. ശ്വാസകോശത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ആവരണമാണ് ഓപ്ഷൻ ബി പ്ലൂറ. ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കൺട്രാക്ഷൻ അറിയപ്പെടുന്നത്? ആൻസർ ഓപ്ഷൻ ബി ആണ് എസെൻട്രിക്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് സെറിബെല്ലം. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ് രവിശങ്കർ പ്രസാദ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ആമസോൺ മഴക്കാടുകൾ. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് വിറ്റാമിൻ സി. രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായ ജീവകം ഏതാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് ജീവകം കെ. താഴെ പറയുന്നതിൽ ഏതിന്റെ ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ് പ്രോട്ടിയം. കേശലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ എ ആണ് രണ്ട്. സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം? ആൻസർ ഓപ്ഷൻ ബി ആണ് കുറയും. സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം കുറയും. മെൻഡലീഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി ആണ് അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ഓക്സിജൻ. ഊർജത്തിന്റെ CGS യൂണിറ്റ് എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ് എർഗ്. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ ഓപ്ഷൻ എ കുറവായിരിക്കും. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തെക്കാൾ കുറവായിരിക്കും. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് ഓപ്ഷൻ ബി പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവിനെയാണ് പിണ്ഡം എന്ന് പറയുന്നത്. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ ഡാഷ് സമയം മതിയാകും? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ് 8.2 മിനിറ്റ്. സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താണ്? ആൻസർ ഓപ്ഷൻ ഇ ആണ് മീറ്റർ. മൂന്നാമത്തെ ചോദ്യ പേപ്പറിന്റെ ചോദ്യക്കോഡ് വരുന്നത് 0.31/21. 2020 ന്യൂയോർക്ക് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ഗാർഗി ആനന്ദൻ. 2021 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ ഗായകൻ ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ബീരമണി രാജു. 2024 ഹരിവരാസന പുരസ്കാര ജേതാവാണ് തമിഴ് പ്ലേബാക്ക് സിംഗറായ PK വീരമണി ദാസൻ. 2019 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് എൻ പ്രഭാകരൻ. 2023 ഓടക്കുഴൽ പുരസ്കാരം നേടിയത് PN ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. 2020 പ്രകാശനം ചെയ്ത നീതിയുടെ ധീരസഞ്ചാരം എന്ന ജീവചരിത്രം ആരുടേതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. 2020 യുനെസ്കോ ചെയർ പാർട്ണർ പദവി ലഭിച്ച കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ് പരിയാരം. 2020 ഫെബ്രുവരിയിൽ ആദ്യമായി ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ത്രിപുര. 2019 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ നേടിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ശശി തരൂർ. നിയമസഭാ സമിതി ഒഴിവാക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ആന്ധ്രാപ്രദേശ്. 2020 മാർച്ചിൽ മധ്യപ്രദേശിലെ ഭരണമാറ്റത്തിൽ മുഖ്യമന്ത്രിയായി നിയമിതനായത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് ശിവരാജ് സിംഗ് ചൗഹാൻ. US കോർട്ട് ഓഫ് അപ്പീൽസിൽ ചീഫ് ജഡ്ജിയായി നിയമിതനായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ് ശ്രീനിവാസൻ. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രി ആണ്? ആൻസർ ഓപ്ഷൻ സി ആണ് 30 ഡിഗ്രി. ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് 82 ഡിഗ്രി 30 മിനിറ്റ് പൂർവ രേഖാംശം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര? ആൻസർ ഓപ്ഷൻ ബി ആണ് ആരവല്ലി പർവ്വതനിര. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിര ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ് പൂർവഘട്ടം. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് മഹാനദി. എന്നാൽ നർമ്മദ, പെരിയാർ, സിന്ധു ഇതെല്ലാം തന്നെ അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടുന്നതാണ്. മഹാനദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദിയാണ്. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ചിനാബ്. ഇന്ത്യയിലെ ശൈത്യകാലം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ് എക്കൽ മണ്ണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ളത് പർവ്വത മണ്ണിനാണ്. കോർബറ്റ് ദേശീയ പാർക്കിൽ പ്രധാനമായും ഏത് ജീവിയുടെ സംരക്ഷണമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? ആൻസർ ഓപ്ഷൻ എ ആണ് കടുവ. വേടന്തങ്കൽ പക്ഷി സംഗീതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ് തമിഴ്നാട്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് അൽഫോൺസാഡി അൽബുക്കർക്ക്. 1857 മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ബഹദൂർ ഷാ രണ്ടാമൻ. ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് വാറൻ ഹേസ്റ്റിംഗ്സിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്. ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെട്ടിരുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് കൽക്കട്ട. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ജവഹർലാൽ നെഹ്റു. മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ് 1917. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായി സേവനം അനുഷ്ഠിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ സി ഡി ആണ് ഗ്യാനി സേൽസിംഗ്. ഗ്യാനി സേൽസിംഗിന്റെ കാലഘട്ടത്തിലാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്നത്. ആ സമയത്തെ രാഷ്ട്രപതിയായിരുന്നു ഗ്യാനി സേൽസിംഗ്. മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് ഓപ്ഷൻ സി അടിയന്തരാവസ്ഥ കാലത്ത്. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്താണ് മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത്. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശത്തിൽ ഉൾപ്പെടാത്ത അവകാശം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ് സ്വത്തവകാശം. സ്വത്തവകാശം നിലവിലൊരു നിയമ അവകാശമാണ്. 44 ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്തത്. ആശയ പ്രകടനത്തിനുള്ള അവകാശം, തുല്യതയ്ക്കുള്ള അവകാശം, ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവകാശം തുടങ്ങിയവയൊക്കെയാണ് മൗലിക അവകാശത്തിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17 എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ആൻസർ ഓപ്ഷൻ എ ആണ്, അയിത്ത നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആണ് 17. 6 മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 19 അനുച്ഛേദം. ആർട്ടിക്കിൾ 14 പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ ഇളവ് ലഭിക്കുന്ന പദവി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, പ്രധാനമന്ത്രി. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, ജയന്തി പട്നായിക്. നിലവിൽ ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് രേഖ ശർമ്മ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും മെമ്പർമാരുടെയും കാലാവധി എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കേന്ദ്ര സർക്കാരിന്. സർദാർ പട്ടേൽ ഭവൻ ഏത് സ്ഥാപനത്തിന്റെ ആസ്ഥാനമായിരുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം -kilometer ആണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 560 kilometer. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഏറനാട്. കേരളത്തിലെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ലക്കിടി, വയനാട്. കേരളത്തിലെ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, എക്കൽ മണ്ണ്. നെയ്യാർ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കയർ. കേന്ദ്ര മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കൊച്ചി. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ആദ്യ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം ഏത് പുഴയിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, തൂതപ്പുഴ. മണിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പത്തനംതിട്ട. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 966 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഫറോക്ക് പാലക്കാട്. ഫറോക്ക് മുതൽ പാലക്കാട് വരെയാണ് ദേശീയ ജലപാത 966 ബന്ധിപ്പിക്കുന്നത്. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, AK ഗോപാലൻ ആണ് ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ. സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അയ്യങ്കാളി. ദേശസേവികാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, അക്കമ്മ ചെറിയാർ. അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ആഗമാനന്ദ സ്വാമി. തൂവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, വൈകുണ്ഠ സ്വാമി. സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, അയ്യത്താൻ ഗോപാലൻ. അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരത്താണ് അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, MG വാസുദേവൻ നായർ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ സി ആണ്, കുറിച്യർ, കുറുമ്പർ. സർക്കാർ ജോലികളിൽ തിരുവിതാംകൂർക്കാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിന്റെ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ബാരിസ്റ്റർ GP പിള്ള. 1891 മലയാളി മെമ്മോറിയൽ നടക്കുന്നത്. മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ ബി ആണ്, 8. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഫ്ലോറ. ലോക ഹീമോഫീലിയ ദിനം എന്ന്?
ആൻസർ ഓപ്ഷൻ എ ആണ്, ഏപ്രിൽ 17 ലോക ഹീമോഫീലിയ ദിനം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് ഓപ്ഷൻ സി സെറിബെല്ലം. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, സെറിബ്രം. കാൽമുട്ടിലെ അസ്ഥിയുടെ പേര്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പാറ്റെല്ല. ക്യാരറ്റിൽ ധാരാളമുള്ള ബീറ്റാ കരോട്ടിൻ എവിടെ വച്ചാണ് വിറ്റാമിൻ എ ആയി മാറുന്നത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, കരൾ. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ജീവകം? ആൻസർ ഓപ്ഷൻ സി ആണ്, ജീവകം ഡി. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, അനുയാത്ര. ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, നൈട്രജൻ. കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ, ഓസോൺ ഇത് മൂന്നും തന്നെ ഹരിതഗൃഹ വാതകങ്ങൾക്ക് ഉദാഹരണമാണ്. ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇലക്ട്രോൺ. ഇരുമ്പിന്റെ ധാതുവാണ് ഓപ്ഷൻ സി ഹാമറ്റൈറ്റ്. കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹൈഡ്രജൻ. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരുന്ന രാസ സംയുക്തം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സോഡിയം ഹൈഡ്രോക്സൈഡ്. 16-ാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഓക്സിജൻ. ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഐൻസ്റ്റീൻ. 77-ാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്തതാണ്. ന്യൂട്ടൺ എന്നത് എന്തളക്കാനുള്ള ഏകകമാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ബലം. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എത്ര? ആൻസർ ഓപ്ഷൻ എ ആണ്, 5500°C. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് ഓപ്ഷൻ ഡി, പ്ലാസ്മ അവസ്ഥ. അപ്പോൾ ഇന്നത്തേതിൽ ഈ മൂന്ന് ചോദ്യ പേപ്പറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് 22 ചോദ്യങ്ങൾ ഇതുപോലെ ഡിസ്കസ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ചോദ്യങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയത്. അപ്പം ഇത്രയും ചോദ്യങ്ങൾ ഇതിൽ വരുന്ന ഭാഗങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. താങ്ക് യു.